നമ്മുടെ ലോകത്തുള്ള കുരങ്ങുകളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ഓൾഡ് വേൾഡ് മങ്കീസും രണ്ടാമത്തേത് ന്യൂ വേൾഡ് മങ്കീസും. അതായത് പഴയ ലോക കുരങ്ങന്മാരും പുതിയ ലോക കുരങ്ങന്മാരും. പുതിയ ലോക കുരങ്ങന്മാരിൽ ഉൾപ്പെടുന്ന കാലിത്രിക്സ് എന്ന ജനുസിലുള്ള 22 ഇനം കുരങ്ങുകളാണ് മാർമോസെറ്റുകൾ എന്നറിയപ്പെടുന്നത്. കാലിത്രിച്ചിഡേ എന്ന ജൈവ കുടുംബത്തിന്റെ ഭാഗമാണ് കാലിത്രിക്സ്, സെബുല്ല, കാലിബെല്ല, മൈക്കോ എന്നീ കുരങ്ങ് ജനുസുകൾ. മിക്ക മാർമോസെറ്റുകൾക്കും ഏകദേശം 20 സെന്റിമീറ്റർ നീളമുണ്ടാകും. മറ്റു കുരങ്ങുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പല സവിശേഷതകളും ഇവയ്ക്കുണ്ട്. പൂച്ചകളുടേതിന് സമാനമായ നഖങ്ങളാണ് ഇവയ്ക്കുള്ളത്. അതുകൂടാതെ കൈത്തണ്ടയിൽ നിറയെ നീളമുള്ള രോമങ്ങളുമുണ്ട്. അണപ്പല്ലുകളില്ലാത്ത ഇവയുടെ ശരീര താപനില ദിവസത്തിൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. മാർമോസെറ്റുകളുടെ ജന്മദേശം തെക്കേ അമേരിക്കയാണ്. ബൊളീവിയ, ബ്രസീൽ, കൊളംബിയ, ഇക്വഡോർ, പരാഗ്വേ, പെറു എന്നിവിടങ്ങളിലും ഇവയെ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ മധ്യ അമേരിക്കയിലും തെക്കൻ മെക്സിക്കോയിലും ഇവയെ കണ്ടിട്ടുണ്ട്. പുരാതന ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് കാലിത്രിക്സ് എന്ന വാക്ക് വന്നത്. മനോഹരമായ രോമങ്ങൾ എന്നാണ് അതിനർത്ഥം. ഹൈലി ആക്റ്റീവാണ് ഈ മാർമോസെറ്റുകൾ. മരങ്ങളുടെ ഏറ്റവും മുകളിലാണ് ഇവയുടെ താമസം. ഓംനിവോറസ് ആണ് മാർമോസെറ്റുകൾ. അതുകൊണ്ട് തന്നെ ചെറിയ പ്രാണികൾ, പഴങ്ങൾ, ഇലകൾ തുടങ്ങിയവയൊക്കെയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. മൂന്ന് മുതൽ 15 അംഗങ്ങൾ വരെയുള്ള ഫാമിലി ഗ്രൂപ്പുകളായിട്ടാണ് മാർമോസെറ്റുകൾ ജീവിക്കുന്നത്. ഒന്നോ രണ്ടോ ബ്രീഡിംഗ് ഫീമെയിൽസും ഒരാണും അവരുടെ മക്കളും ചിലപ്പോൾ ഒന്നോ രണ്ടോ ബന്ധുക്കളും സുഹൃത്തുക്കളും അടങ്ങുന്നതാണ് ഈ ഗ്രൂപ്പ്. മിക്ക സ്പീഷീസ് മാർമോസെറ്റുകളിലും ഇരട്ട കുട്ടികളാണ് കൂടുതലും ഉണ്ടാകാറ്. എന്നാൽ 3 കുട്ടികൾ ജനിക്കുന്നത് അപൂർവമല്ല. ഭക്ഷണം ഷെയർ ചെയ്യുന്നതിലും കുട്ടികളെ സംരക്ഷിക്കുന്നതിലുമൊക്കെ വളരെ സഹകരണ മനോഭാവമുള്ളവയാണ് ഈ മാർമോസെറ്റുകൾ. അമ്മ ഒഴികെയുള്ള മുതിർന്നവർ, അതായത് പ്രായപൂർത്തിയായ പുരുഷന്മാർ, മറ്റു സ്ത്രീകൾ, മുതിർന്ന കുട്ടികൾ എന്നിവരൊക്കെയാണ് ചെറിയ കുട്ടികളെ എടുത്തുകൊണ്ട് നടക്കുന്നത്.
മൃഗങ്ങൾക്കിടയിലെ മികച്ച അച്ഛന്മാരാണ് മാർമോസെറ്റുകൾ. അവരുടെ ഇണകളെ പ്രസവിക്കുന്നതിലും പ്രസവാനന്തരം വൃത്തിയാക്കുന്നതിലും സഹായിക്കുകയും പ്രസവാനന്തരം പൊക്കിൾക്കൊടി മുറിക്കുന്നതും ഈ അച്ഛന്മാരാണ്. മാർമോസെറ്റുകളുടെ ആവറേജ് ആയുസ് എന്ന് പറയുന്നത് 5 മുതൽ 7 വർഷം വരെയാണ്. മാക്സിമം 16.5 വർഷം വരെ ഇവ ജീവിക്കാറുണ്ട്.